പ്രശസ്തമായ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച നെടുമുടി വേണുവിന്റെ വിയോഗം അപ്രതീക്ഷിതമായിരുന്നു. ഒരു കഥാപാത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് അയക്നലളിതമായി തെന്നിമാറുന്ന നെടുമുടി വേണു ഓർമ്മയായിട്ട് ഇന്ന് ഒരാണ്ട്. തനതായ അഭിനയ ശൈലിയും അസുലഭമായ പ്രതിഭാവിലാസവും കൊണ്ട് മലയാള സിനിമയുടെ കൊടുമുടി കീഴടക്കിയ അഭിനേതാവായിരുന്നു നെടുമുടി വേണു. കരളിലെ ക്യാൻസർ ബാധയെ തുടർന്നായിരുന്നു അന്ത്യം. 3 തവണ ശസ്ത്രക്രിയ ചെയ്തിട്ടും ബലമുണ്ടായില്ല. കരൾ മാറ്റിവെക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചെങ്കിലും അദ്ദേഹം സമ്മതിച്ചില്ല. പത്നി TR സുശീല കരൾ പകുത്തു നൽകാൻ തയ്യാറായിരുന്നുവെങ്കിലും നെടുമുടി സമ്മതം നൽകിയില്ല. ആയുസ് വില കൊടുത്ത് വാങ്ങിയാലും വലിയ ബലം ചെയ്യില്ല. ജനനത്തിന് സ്വാഭാവികമായ മരണമുണ്ട്, അത് നടക്കേണ്ട സമയത്ത് നടക്കും. ഇതായിരുന്നു നെടുമുടി വേണുവിന്റെ നിലപാട്. അദ്ദേഹം അത് പലവട്ടം ആവർത്തിക്കുകയും ചെയ്തു. 1.5 നൂറ്റാണ്ടോളം സിനിമയിലും നാടകത്തിലുമായി തിളങ്ങി നിന്ന നടനായിരുന്നു. 500-ലേറെ സിനിമകളിൽ വേഷമിട്ടു. വില്ലനായും സഹനടനായും സ്വഭാവ നടനുമായുമൊക്കെ ഒട്ടേറെ പകർനാട്ടങ്ങൾ അവതരിപ്പിച്ച എല്ലാ കഥാപാത്രങ്ങളെയും പ്രേക്ഷക മനസ്സിൽ പ്രതിഷ്ഠിച്ച അഭിനേതാവ്. സ്കൂൾ പഠനകാലത്ത് നാടകങ്ങൾ എഴുതി. കോളേജ് കാലത്തിന് ശേഷം കുറച്ചുകാലം പത്രപ്രവർത്തകനായും പാരലൽ കോളേജ് അധ്യാപകനായും പ്രവർത്തിച്ചു. പിന്നീട് പ്രൊഫഷണൽ നാടകങ്ങളുടെ ഭാഗമായി. നെടുമുടിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് താമസം മാറിയ ശേഷമാണ് നടനെന്ന നിലയിൽ പ്രശസ്തനാകുന്നത്. സൗഹൃദം പകർന്നു നൽകിയ പിൻബലത്തിലാണ് അദ്ദേഹം ഇവിടെ പാർപ്പുറപ്പിച്ചത്. കാവാലം, അരവിന്ദൻ, പത്മരാജൻ, ഭരതൻ, ഭരത് ഗോപി തുടങ്ങിയവരുമായുള്ള ബന്ധവും സൗഹൃദവും ആഴത്തിലുള്ളതായിരുന്നു. 1978 അരവിന്ദൻ സംവിധാനം ചെയ്ത തമ്പിലൂടെ അരങ്ങേറ്റം. ഭരതന്റെ ആരവത്തിലൂടെ മികച്ച നടനെന്ന പേരെടുത്തു. ഭരതന്റെ സംവിധാനത്തിൽ തന്നെ ഒരുങ്ങിയ തകരയിലെ ചെല്ലപ്പനാശാരി എന്ന കഥാപാത്രത്തിലൂടെ നെടുമുടി വേണു താരപരിവേഷം നേടിയെടുത്തു. പത്മരാജന്റെ ഒരിടത്തൊരു ഫയൽ വാൻ എന്ന ചിത്രം ക്യാരക്ടർ വേഷങ്ങളിലേക്കുള്ള ചുവടുവയ്പായി. സ്വതസിദ്ധമായ അഭിനയവും സംഭാഷണ ശൈലിയും വ്യത്യസ്തമായ ശരീരഭാഷയും നെടുമുടിയുടെ കഥാപാത്രങ്ങൾക്ക് കരുത്തേകുകയും ചെയ്തു. നാടകവും തനതു നാടകപ്പാട്ടുകളും ശീലുകളും മൃദംഗവും ഹരമായിരുന്നു. പാച്ചി എന്ന തൂലികാനാമത്തിൽ കഥയും തിരക്കഥയും ഒരുക്കിയിരുന്നു. പൂരം എന്ന സിനിമ സംവിധാനം ചെയ്തു. സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങളും മറ്റു ബഹുമതികളും അദ്ദേഹം സ്വന്തമാക്കി.